Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Bhakta, Namo Namah. Prabhupada ki jai, Guru Maharaj ki jai, Nitai Gaura Premanande. Hare Krishna. Hare Krishna. Screen കാണാവോ എല്ലാവർക്കും? കാണുന്നുണ്ട് പ്രഭുജി. Hare Krishna. ഇന്ന് ശ്രീല പ്രഭുപാദന്റെ ഗുരു ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ തിരോഭാവ ദിനമാണ്. അദ്ദേഹം ഭഗവാന്റെ നിത്യനിലേക്ക് തിരിച്ചു പോയിട്ടുള്ള തിഥിയാണ് ഇന്നത്തെ ദിവസം. അപ്പോ നമ്മൾ പഠിച്ചു, നമ്മുടെ ആചാര്യന്മാരൊക്കെ അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്. അവരൊക്കെ നമ്മളെപ്പോലുള്ള പതിതരായിട്ടുള്ളവർക്കൊക്കെ കൃഷ്ണാബോധം നൽകാനായിട്ട്, ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ടാണ് ഇവിടെ അവതരിച്ചിട്ടുള്ളത്. അപ്പോ ശ്രീല പ്രഭുപാദന്റെ ഗുരു ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്, അദ്ദേഹം ഭഗവാന്റെ നിത്യലീലയിലുള്ള നയനമണി മഞ്ചരിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം, 2-3. അപ്പൊ അദ്ദേഹത്തെ സിംഹഗുരു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ കാലത്ത് ഭക്തിയുടെ പേര് പറഞ്ഞ് പലതരത്തിലുള്ള അനാചാരങ്ങളും മറ്റുള്ളവർക്ക് നടന്നിരുന്നു. അപ്പൊ അതിനെയൊക്കെ ശക്തമായിട്ട് എതിർത്തിരുന്നു. ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു, ഒരാത്മാവിനെയെങ്കിലും പരിപൂർണമായി ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മോചിപ്പിക്കുവാൻ എനിക്ക് കഴിയുമെങ്കിൽ എന്റെ ദൗത്യം കൃഷ്ണാബോധ പ്രചാരണം വിജയപ്രദമാകും. ഒരുവൻ ധ്രുവ മഹാരാജാവിനെ പോലെ ഗൗരവവും ആത്മാർത്ഥതയും ഉള്ള ഭക്തനായാൽ മാത്രം മതി അവന് ഈ ജീവിതത്തിൽ തന്നെ വൈകുണ്ഠം നേടുവാനും ഭഗവത്ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാനും തീർച്ചയായിട്ടും സാധ്യമാകും. ഹരി സേവയാഹ ഹയ അനുകൂല വിഷയബലിയ തഹര ത്യാഗ ഹയ കുല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒന്നും അത് ഭൗതികമാണെന്നോ ഭൗതിക കേന്ദ്രീയങ്ങളുടെ ആസ്വാദനത്തിന് അർഹമായതാണെന്നോ കരുതി ഒരുവൻ ഉപേക്ഷിച്ചു കളയരുത്. അപ്പൊ നമുക്ക് ഉള്ള എല്ലാ വസ്തുക്കളും അത് കൃഷ്ണാബോധത്തിന്, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്താം. ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് തന്നെ ഒരു ഉദാഹരണമായിട്ട് കാണിച്ചു തരികയുണ്ടായി. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് കാർ എന്ന് പറയുന്നതൊക്കെ നാട്ടിൻപുറങ്ങളിലും അങ്ങനെ ഗ്രാമങ്ങളിലൊന്നും ആൾക്കാർക്ക് അധികം പരിചയമല്ലാത്ത കാര്യമായിരുന്നു. കാർ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ, കാർ ഒരു അത്ഭുത വസ്തുവിനെ പോലെ ആൾക്കാരൊക്കെ കണ്ടിരുന്നു. അപ്പൊ ആ കാലത്ത് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ പിതാവ് ഭക്തി വിനോദ് ഠാക്കൂർ അല്ലെ, അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ കീഴിലുള്ള മജിസ്ട്രേറ്റ് ആയിരുന്നു ഭരണകാലത്ത്. അപ്പോ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന് കാറുണ്ടായിരുന്നു. ആ കാർ എടുത്തിട്ട് അദ്ദേഹം പ്രീച്ചിങ്ങിനായിട്ട് വരികയുണ്ടായി. അപ്പോ അദ്ദേഹം കാറും എടുത്തിട്ട് രാധാകുണ്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നപ്പോൾ ആ കാറ് കാണാനായിട്ട് തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ വരികയുണ്ടായി. അപ്പോ അവരോടൊക്കെ കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോ എന്ത് തന്നെ ആയാലും അത് നമുക്ക് കൃഷ്ണന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാം.
നമുക്ക് നമ്മുടെ കാറായാലും മറ്റുള്ള വാഹനങ്ങളായാലും ഒക്കെ അത് ഭഗവാന്റെ കുറിച്ചുള്ള പുസ്തക വിതരണത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയായി ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാൻ, അമ്പലത്തിൽ പോകാൻ, അതിനൊക്കെ ഉപയോഗിക്കാം. അപ്പോ എന്ത് തന്നെയായാലും ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണെന്ന് കരുതിയിട്ട് അത് ഉപേക്ഷിക്കരുത്. അത് ഭഗവാന്റെ സേവനത്തിനായിട്ട് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു, നമ്മൾ നമ്മുടെ മനസ്സിനെ എന്നും രാവിലെ 100 തവണ ചെരുപ്പ് കൊണ്ടും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 100 തവണ ചൂല് കൊണ്ടും അടിക്കണമെന്ന് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പതിവായി പറയാറുണ്ടായിരുന്നു. ഈ വിധത്തിൽ മനസ്സിനെ നിയന്ത്രണത്തിലാക്കി നിർത്താൻ കഴിയും. അനിയന്ത്രിതമായ മനസ്സും കളങ്കപ്പെട്ട ഭാര്യയും ഒരുപോലെയാണ്. പവിത്രതയില്ലാതെ ഒരു പത്നിക്ക് ഏതു സമയത്തും അവളുടെ ഭർത്താവിനെ വധിക്കാൻ കഴിയും. അതുപോലെ കാമക്രോധം, ദുരാഗ്രഹം, ഭ്രാന്ത്, അസൂയ, വ്യാമോഹം മുതലായവയാൽ അനിയന്ത്രിതമായ മനസ്സ് നിശ്ചയമായി രോഗിയെ വധിക്കും. നമ്മുടെ ശത്രുവാരാണ്? നമ്മുടെ മനസ്സ് തന്നെയാണ് അല്ലെ. അപ്പൊ അതിനെ നിയന്ത്രിക്കാനായിട്ട് പറയുന്നു. അസംഖ്യം അപകടങ്ങളും എണ്ണമറ്റ അപമാനങ്ങളും അതിരില്ലാത്ത പീഡനങ്ങളും ഉണ്ടായാൽ പോലും ഭക്തിത സേവനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലെ. നമുക്ക് കൃഷ്ണാബോധം ചെയ്യുമ്പം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലേ നമ്മൾ ഇതൊക്കെ മതിയാക്കിയിട്ട് പോവുകയല്ല വേണ്ടത് എന്ന് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു. ശ്രീല പ്രഭുപാദര് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ശ്രീല പ്രഭുപാദർക്ക് അനേകം വിഷമങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അവിടെയൊക്കെ അമേരിക്കയിലൊക്കെ പോയപ്പോൾ എല്ലാവരും പലതരത്തിലും ദ്രോഹിക്കുകയോ ഒക്കെ ചെയ്തു. എന്നാലും പ്രഭുപാദർ അതിനെയൊക്കെ അതിജീവിച്ച് അവരൊക്കെ കൃഷ്ണാബോധവാന്മാരാക്കി മാറ്റുകയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷ്ണാബോധം ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത് എന്ന് പറയും. നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ടോ സ്വന്തം ആശയങ്ങൾക്കനുസരിച്ച് ഭക്തിയുത സേവനം ചെയ്യുന്നതിനായി ഭാവിക്കുന്നത് വഴിയോ ഒരു ജീവാത്മാവിന് യഥാർത്ഥ പ്രയോജനം നേടിയെടുക്കാൻ സാധിക്കില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നമ്മള് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഗുരു പരമ്പരയിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള ആ ഉപദേശപ്രകാരം, നിർദ്ദേശങ്ങൾ പ്രകാരം നമ്മൾ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം അല്ലെ. മറ്റുള്ളവരെ വിമർശിക്കുന്നത് നിർത്തുക, സ്വയം തിരുത്തുവാൻ ശ്രമിക്കുക. ഇതാണ് എൻ്റെ ഉപദേശം. മറ്റുള്ളവരെ വിമർശിക്കുന്നത് നിർത്താനും നമ്മൾ സ്വയം നല്ല ആളായിട്ട് മാറാനും അല്ലെ. അല്ലാതെ നമ്മൾ കുറെ കുറ്റങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, അതല്ല ശരിയായിട്ടുള്ള നിർദ്ദേശം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ഗുരു ശ്രീല ഗൗരകിശോർദാസ് ബാബാജി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഈ ശരീരത്തിൽ നിന്നും ആത്മാവ് പോയതിനു ശേഷം എൻ്റെ ഈ ശരീരത്തെ നിങ്ങൾ വലിച്ചു കൊണ്ടുപോയി ഇടണം എന്നൊക്കെ പറയുകയുണ്ടായിരുന്നു. അപ്പോ അതൊക്കെ കേട്ടിട്ട് ധാരാളം ആൾക്കാർ, സന്യാസിമാരൊക്കെ വന്നിട്ട് അവിടുന്ന് സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ഗുരു ചില ഗൗരകിശോർദാസ് ബാബാജിയുടെ, അദ്ദേഹം ബാബാജിയാണ്, വൈരാഗിയായിട്ട് ജീവിക്കുന്നതാണ്. എന്താണ് ശ്മശാനത്തിലൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ എടുത്തിട്ട് അണിയും, അത് മാത്രം ഒരു കൗപീനമായിട്ട് കൊടുക്കും. പിന്നെ മണ്ണിന്റെ പൊട്ടിയ പാത്രത്തിലൊക്കെയാണ് അതിൽ പ്രസാദം കഴിക്കും. അങ്ങനെ എല്ലാ തരത്തിലും വൈരാഗിയായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ അത്രയും ഉയർന്ന ഭാവത്തിലാണ് എപ്പോഴും രാധാറാണിയെയും കൃഷ്ണനെയും ഒക്കെ കണ്ട് അവരുടെ ലീലകൾ കണ്ട് അങ്ങനെ കഴിയുന്ന ആണ്. അവരും ഭഗവാന്റെ നെറ്റിലുള്ള മഞ്ചരി തന്നെയാണ്. അപ്പോ അങ്ങനെ പറയുകയുണ്ടായി. എന്നാല് ഈ വാക്കുകൾ കേട്ടിട്ട് അവരൊക്കെ കൂടിയിട്ട് ഗൗരകിശോർദാസ് ബാബാജി അദ്ദേഹത്തിന്റെ ആ ശരീരം വലിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അതിൽ നിന്നും ആത്മാവ് പോയതിനു ശേഷം ആ ശരീരം വലിച്ചു ഇഴച്ചു കൊണ്ടുപോവുകയുണ്ടായി. അത് ഭക്തി സിദ്ധാന്ത സരസ്വതി കേൾക്കുകയും അവിടേക്ക് പോവുകയും ചെയ്യുന്നുണ്ടായി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറഞ്ഞു, ഇതിലെ നിങ്ങൾ ഈ സന്യാസിമാരായിട്ടുള്ള കാവ്യ എടുത്തിട്ടുള്ള നിങ്ങളിൽ ഈ എത്ര പേരുണ്ട് സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്താത്തവര്? അവര് മാത്രം എൻ്റെ ഗുരുവിനെ തൊട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. ഒരു മാസമായിട്ട് ഒരു സ്ത്രീയെ പോലും തൊടാത്തയും ഒരു സ്ത്രീയെ പോലും നോക്കാത്ത എത്ര ആളുണ്ട്? അവര് മാത്രം എൻ്റെ ഗുരുവിന്റെ ശരീരം തൊട്ടാൽ മതി. ഒരാഴ്ചയായിട്ട് എത്രയുണ്ട്? അവനെ നോക്കുമ്പോൾ ആരും അതിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്. കാവ്യ വസ്ത്രം ഇട്ടിട്ട് എല്ലാ അനാചാരങ്ങളും ചെയ്ത് അതിനെയൊക്കെ എതിർത്തിരുന്നു. അപ്പൊ പിന്നീട് ആരും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ആ ബോഡി വലിച്ചേക്കാനായിട്ട്. അത്രയും പവിത്രതയുള്ള ആരുമില്ല എന്ന് മനസ്സിലാവുകയുണ്ടായി. അദ്ദേഹം പിന്നീട് ആ സമാധിയെ അടക്കുകയുണ്ടായി, ഗൗരകിശോർദാസ് ബാബാജി.
ജനങ്ങൾ ഇഷ്ടപ്പെടുകയില്ല എന്ന ഭയത്താൽ നിഷ്പക്ഷമായ സത്യം പ്രചരിപ്പിക്കുന്നതിനാൽ നിർത്തിയാൽ വൈദിക പാതയെ നിരസിച്ചുകൊണ്ട് ഞാൻ അവൈദികമായ പാതയെ സ്വീകരിക്കാൻ. അപ്പോൾ ഞാനൊരു നിരീശ്വരവാദിയായി മാറുകയും സത്യത്തിന്റെ മൂർത്തിമത് ഭാവമായ പരമദിവ്യോത്തമ പുരുഷനുള്ള എന്റെ ദൃഢവിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോ ജനങ്ങളെ ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് സത്യം പറയാതിരിക്കരുത്, അല്ലെ? അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വളച്ചൊടിക്കരുത്. അത് യഥാർത്ഥമായിട്ടുള്ള വഴിയല്ല എന്ന് പറയുന്നു. അപ്പോ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അദ്ദേഹത്തിന്റെ ആ തിഥിയിൽ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കും ഭക്തിയുടെ സേവനത്തിലൊക്കെ വരാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഒക്കെ സാധിക്കട്ടെ. ശ്രീല പ്രഭുപാദർ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ എന്ന് പറഞ്ഞാൽ അത്രയും പ്രിയപ്പെട്ടതാണ്. പ്രഭുപാദർ മാത്രമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങള്, നിർദ്ദേശങ്ങള്, അല്ലെ? അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം എന്നുള്ളതും കൃഷ്ണാബോധം ത്തിന്റെ ഗ്രന്ഥങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്യണമെന്നൊക്കെ, അല്ലെ? അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം സഫലീകരിച്ചത് ശ്രീല പ്രഭുപാദരാണ്. അതുകൊണ്ട് തന്നെ പ്രഭുപാദർ അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ടതാണ്, അല്ലെ? അപ്പൊ ആ പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് നമ്മളൊക്കെ പ്രവർത്തിക്കുകയും ആ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണ് തീർച്ചയായിട്ടും ആ ഗുരുപരമ്പരയുടെ എല്ലാവരുടെയും കാരുണ്യമുണ്ടാവും. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ കാരുണ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹം രാധാകൃഷ്ണന്മാരോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പൊ അവര് ഒരിക്കലേ ഗൗഡിയ മഠത്തിലെ രാധാകൃഷ്ണന്മാരുമായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അവിടെയുള്ള ഒരു ഭക്തൻ തൂണിന്റെ പുറകിലെ ഒളിഞ്ഞു നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയുണ്ടായി, നിന്റെ ഒരു ശിഷ്യനതാ തൂണിന്റെ പുറകിൽ മറഞ്ഞു നിന്നിട്ട് എല്ലാം കേൾക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ ഭഗവാനുമായിട്ടും രാധാകൃഷ്ണന്മാരൊക്കെ അത്രയും ബന്ധമുള്ള ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ? ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഥമസ്കന്ധം അധ്യായം 13 ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപീനാ സുഹൃദസ്താദാ ബാന്ധവാ കൃഷ്ണദേവദഃ ദൃഷ്ടാ ശ്രുതവാ യാദവഃ സുപൂജ്യാം സുഗമാസദേ. അപീനാ സുഹൃദസ്താദാ ബാന്ധവാ കൃഷ്ണദേവദഃ ദൃഷ്ടാ ശ്രുതവാ യാദവഃ സുപൂജ്യാം സുഗമാസദേ. അപീനാ സുഹൃദസ്താദാ ബാന്ധവാ കൃഷ്ണദേവദഃ ദൃഷ്ടാ ശ്രുതവാ യാദവഃ സുപൂജ്യാം സുഗമാസദേ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപിനാ സുഹൃദസ്താദാ ബാന്ധവാ കൃഷ്ണദേവദഃ ദൃഷ്ടാസ്തവാ യാദവഃ സുപൂജ്യാം സുഗമാസദേ. അപീനാ സുഹൃദസ്താദാ ബാന്ധവാ കൃഷ്ണദേവദഃ
दृष्टा श्रुतवा यादव सुपुर्यां सुगमासदे दृष्टा श्रुतवा यादव सुपुर्यां सुगमासदे। कृष्ण प्रभु हरे कृष्ण। हरे कृष्ण। विजयनारायण माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। अभिना सुहृदस्ताद बांधवा कृष्ण देवदाः दृष्टा श्रुतवा यादव स्वपुर्यां सुखमासते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। मीनी माता जी हरे कृष्ण। चलिए माता जी हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अभिना सुखदस्ताद बांधवा कृष्ण देवदाः दृष्टा श्रुतवा यादव सुपुर्यां सुगमासदे। हरे कृष्ण। हरे कृष्ण। सिंधु माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए हरे ओम कृष्ण। नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवदाः दृष्टा स्मृदावा यादव सुपूर्या सुगमासदे। हरे कृष्ण प्रभु जी। हरे कृष्ण। राजी माता जी हरे कृष्ण। चलिए हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवदः दृष्टा श्रुतवा यादव सुपूर्यां सुगमासदे। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। अपि न सुहृस्ताद बांधवा कृष्ण देवदः दृष्टा श्रुतवा यादव सुपूर्यां सुगमासदे। हरे कृष्ण। कृष्ण। गिरिजा सुकुमार माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अभिनः सहृदस्तादा बांधवा कृष्ण देवदाः दृष्टा श्रुता वा यदवा स्वपुर्यां सुखमासदे। हरे कृष्ण प्रभु जी। हरे कृष्ण। कृष्ण माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवदा दृष्टा श्रुतवा यादव सुपूर्यां सुखमासदे। हरे कृष्ण। हरे कृष्ण माता जी। अनिता कुमारी माता जी हरे कृष्ण। माता जी हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवदाः दृष्टा श्रुतवा यादव सुपूर्यां सुगमासदे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शारदा जी नंबूदिरी माता जी हरे कृष्ण। माता जी हरे कृष्ण प्रभु जी। हरे कृष्ण। अभिना सुहृदस्तादा बांधवा कृष्ण देवदाः दृष्टा श्रुतवा यादव सुपूर्यां सुगमासदे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। श्री जय जय माता जी हरे कृष्ण। माता जी हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवदा दृष्टा श्रुतवा यादवा सुपूज्यां सुखमासते। हरे कृष्ण। हरे कृष्ण। माता जी सती देवी अम्मा माता जी हरे कृष्ण। चलिए। हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवदा दृष्ट्वा श्रुतवा यादव सुपूर्यां सुगमासदे। हरे कृष्ण प्रभु जी। हरे कृष्ण। माता जी रंगवणी माता जी हरे कृष्ण। माता जी हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधवा कृष्ण देवताः दृष्टा श्रुतवा यादव स्वपुर्यां सुगमासदे। हरे कृष्ण। हरे कृष्ण। माता जी शोभा माता जी हरे कृष्ण। माता जी चलिए। ओम नमो भगवते वासुदेवाय। अभिना सुहृदस्तादा बांधव कृष्ण देवदा दृष्टा स्फुटवा यादव सुप्रिया सुगमासदे।
Hare Krishna. Hare Krishna. Maladi Mataji, Hare Krishna. Hare Krishna Prabhuji. Telugu. Hare Krishna. Om Namo Bhagavate Vasudevaya. Abhinah Surdastada Bandhava Krishna Devada Drishta Sudava Yadava Vapuryam Sukamasade. Hare Krishna Prabhuji. Hare Krishna. Vidaramanana Mataji, Hare Krishna. Hare Krishna Prabhuji. Telugu. Hare Krishna. Om Namo Bhagavate Vasudevaya. Abhina Suhridastadha Bandhava Krishna Devadaha Drishta Srudava Yadavaha Supuryam Sukhamasade. Hare Krishna Prabhuji. Hare Krishna. Ramachandra Prabhu, Hare Krishna Prabhu. Hare Krishna Prabhuji. Om Namo Vasudevaya. Adina Surdastada Bandhava Krishna Devadaha Drishtva Sudava Yadava Swapuriyam Sugamasade. Hare Krishna Prabhuji. Hare Krishna. Hare Krishna Prabhu. Bharatiya Mataji, Hare Krishna Prabhu. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Abhina Suhridastadha Bandhava Krishna Devadaha Drishta Srudava Yadava Saburyam Sugamasade. Hare Krishna. Hare Krishna Mataji. മറ്റുള്ളവർക്ക് നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാഗത്ത് നോക്കാം. അപി അതോ നഹ നമ്മുടെ സുഹൃത അഭ്യുതകാംക്ഷികൾ താത അല്ലയോ എന്റെ ചിറ്റപ്പ ബാന്ധവ മിത്രങ്ങൾ കൃഷ്ണദേവത ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാ ഹർഷോന്മാത്തരായവർ ദൃഷ്ട അവരെ ദർശിച്ച് ശ്രുത ശ്രവിക്കയാൽ വാ അല്ലെങ്കിൽ യാദവർ യദുകുലവംശജർ സ്വപുര്യാം അവരുടെ വാസസ്ഥലത്തോട് ചേർന്ന് സുഖം ആസതെ അവരെല്ലാം സന്തോഷമുള്ളവരെങ്കിൽ. വിവർത്തനം ഭാവാർത്ഥമേശി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിജയെ എന്റെ ഇളയച്ചൻ നിശ്ചയമായും ദ്വാരക സന്ദർശിച്ചിരിക്കും. ആ പുണ്യസ്ഥലങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാ ആമഗ്നരായ യദുകുല വംശജരും ഞങ്ങളുടെ മിത്രങ്ങളും അഭ്യുതകാംക്ഷികളും ഒക്കെ വസിക്കുന്നു. അവരെ സന്ദർശിച്ചിരിക്കാം, അല്ലെങ്കിൽ അവരെ കുറിച്ച് ശ്രവിച്ചിരിക്കാം. അവരൊക്കെ അവിടെ ആമോദത്തോടെയാണോ വസിക്കുന്നത്? ഭാവാർത്ഥം ശിലപ്രപാദിക്കട്ടെ. കൃഷ്ണദേവത എന്ന സവിശേഷ പദം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാ ആമഗ്നരായിരിക്കുന്നവർ എന്നർത്ഥം. യാദവരും പാണ്ഡവരുമെല്ലാം വിതുരരെ പോലെ ഭഗവാന്റെ ഭക്തിത സേവനത്തിലും ചിന്തയിലും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിലും സദാ മുഴുകിയിരിക്കുന്ന ശുദ്ധ ഭക്തരാണ്. വിതുരർ സ്വമേധയാ കൊട്ടാരം ഉപേക്ഷിച്ചത് ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ പൂർണ്ണമായും പ്രതിജ്ഞാർപ്പിതമാകാനായിരുന്നു. അതേസമയം പാണ്ഡവരും യാദവരും എപ്പോഴും ഭഗവത് ചിന്തയിൽ ആമഗ്നരായിരുന്നു. ആകയാൽ അവരുടെ ശുദ്ധ ഭക്തിയുത ഗുണങ്ങളിൽ യാതൊരു അന്തരവുമില്ല. ഭവനത്തിലായാലും ഭവനം ഉപേക്ഷിച്ചിട്ടായാലും ഒരു ശുദ്ധ ഭക്തന്റെ യഥാർത്ഥ യോഗ്യത എന്നത് ഹിതകരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ നിമഗ്നനായി തീരുകയാകുന്നു. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും പരിപൂർണമായും ഗ്രഹിക്കുക. കംസനും ജരാസന്ധനും ശിശുപാലനുമൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ സദാ ലീനരായിരുന്നു. എന്നാൽ അത് വ്യത്യസ്തമായ ഒരു തലത്തിലുള്ളതായിരുന്നു. അതായത് അവർ ശ്രീകൃഷ്ണ ഭഗവാനെ ശത്രുവായി കരുതുകയും അഹിതമായ രീതിയിൽ ചിന്തിക്കുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ തങ്ങൾക്ക് പ്രതിയോഗിയായ അതിശക്തനായ ഒരാൾ എന്ന രീതിയിൽ മാത്രമായിരുന്നു അവർ സദാ ഭഗവത് ചിന്തയിൽ വ്യാപൃതരായിരുന്നു. ആകയാൽ കംസനും ശിശുപാലനും ജരാസന്ധനുമൊക്കെ വിതുരരെയും പാണ്ഡവരെയും യാദവരെയും പോലെ ശ്രീകൃഷ്ണ ചിന്തയുടെ അതേ അർപ്പണ പദവിയിലായിരുന്നില്ല. മഹാരാജാവ് യുധിഷ്ഠിരൻ എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ദ്വാരകയിലെ സന്തത സഹചാരികളെയും കുറിച്ചുള്ള ചിന്തയിൽ അല്ലായിരുന്നുവെങ്കിൽ അവരെ കുറിച്ചൊന്നും അദ്ദേഹം വിതുരരോട് അന്വേഷിക്കുമായിരുന്നില്ല. ആകയാൽ വിശ്വപ്രപഞ്ചത്തിന്റെ ഭരണനിർവഹണ കാര്യങ്ങളിൽ സദാ ഏർപ്പെട്ടിരുന്നെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ വിതുരരുടെ അതേ പദവിയിലായിരുന്നു യുധിഷ്ഠിരൻ.
നമുക്ക് 12ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായത് കുലക്ഷയം. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായത് കുലക്ഷയം. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായത് കുലക്ഷയം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവരെ ചൊല്ലിക്കൊള്ളു. ശ്രീരഞ്ജിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. അന്വേഷിക്കൊള്ളു. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായതുകുലക്ഷയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി ഹരേ വിശാലാക്ഷി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യുക്തുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായതു കുലക്ഷയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായതു കുലക്ഷയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായതു കുലക്ഷയം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനായതു കുലക്ഷയം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഇതി അപ്രകാരം ഉക്ത ആരായികയാൽ ധർമ്മരാജേന രാജാവ് യുധിഷ്ഠിരനാൽ സർവം എല്ലാം തത് ആ സമവർണ്ണയ ഉചിതമായി വർണ്ണിച്ചു. യഥാ അനുഭൂതം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ അതേപോലെ ക്രമശഃ ഓരോന്നോരോന്നായി വിനാ ഒഴികെ യദുകുലക്ഷയം അഥവാ വംശത്തിന്റെ സർവനാശം. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ മഹാരാജാവ് യുധിഷ്ഠിരൻ അപ്രകാരം ആരായികയാൽ മഹാത്മാവ് വിതുരർ അദ്ദേഹം സ്വയം അനുഭവിച്ചറിഞ്ഞതൊക്കെയും ഓരോന്നോരോന്നായി യദുവംശം ഉന്മൂലനം ചെയ്യപ്പെട്ട വൃത്താന്തം ഒഴികെ എല്ലാം സവിസ്തരം വിശദീകരിച്ചു. 13ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ന പ്രിയം ദുർവിഷഹം നൃണാം സ്വയമുപസ്ഥിതം നാവേദയത് സകുരുണോ
ദുഃഖിതാൻ ദ്രഷ്ടുമക്ഷമാ നന്നോ പ്രിയം ദുർവിഷഹം നൃണാം സ്വയമുപസ്ഥിതം നാവേദയ സകരുണോ ദുഃഖിതാൻ ദ്രഷ്ടുമക്ഷമാ. നന്വ പരമാർത്ഥത്തിൽ അപ്രിയം ദുർവിഷഹം അസഹ്യം നൃണാം മാനവരാശിക്ക് സ്വയം അതിൻ്റെതായ രീതിയിൽ ഉപസ്ഥിതം ആവിർഭാവം ഇല്ല അവേദയത് പ്രകടിപ്പിച്ചു സകരുണ കരുണാർദ്ദനായ ദുഃഖിതരായി ദർശിക്കാനായി അക്ഷമ കഴിവില്ലാത്ത വർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ചിലപ്രഭാതത്തെ. അത്യാഹിതങ്ങൾ കൂടപ്പിറപ്പായ പാണ്ഡവരെ ഒരു സമയത്തും ദുഃഖിതരായി ദർശിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ കരുണാർദ്ദനായ മഹാത്മാവായ വിതുരർ അത്യന്തം അപ്രിയവും അസഹ്യവുമായ ആ സംഭവത്തെ അവർക്ക് വെളിപ്പെടുത്തി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദക്ക് ജയ്. നീതിശാസ്ത്രം അനുസരിച്ച് മറ്റുള്ളവർക്ക് ദുഃഖഹേതുവാകുന്ന അപ്രിയ സത്യങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും വെളിപ്പെടുത്തരുത്. പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ദുരിതങ്ങൾ സദാ നമ്മെ പിന്തുടരുന്നു. ആകയാൽ പ്രചരണം നടത്തി അതിനെ ഒരാൾ വർദ്ധിപ്പിച്ചുകൂടാ. വിതുരരെ പോലുള്ള കരുണാർദ്ദരായ ആ സത് ആത്മാക്കൾക്ക് വിശേഷിച്ചും പാണ്ഡവരോട് അദ്ദേഹത്തിനുള്ള പ്രത്യേക പക്ഷപാതത്തെ കണക്കിലെടുക്കുമ്പോൾ ഏതു വംശത്തിന് സർവനാശം സംഭവിച്ചു എന്ന അപ്രിയ വൃത്താന്തം പാണ്ഡവരോട് വെളിപ്പെടുത്തുക അത്യന്തം അസഹ്യവും അസാധ്യവുമായ സംഗതിയായിരുന്നു. ആകയാൽ അദ്ദേഹം അതിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. ശ്രീ പ്രഭുപാദക്ക് ജയ. 14-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കശ്ചിത് കാലമദാവത്സീത് സത്കൃതോ ദേവവത്സുകം പ്രാദുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സർവേഷാം സുഖമാവഹൻ. കശ്ചിത് കാലമദാവത്സീത് സത്കൃതോ ദേവവത്സുകം പ്രാദുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സർവേഷാം സുഖമാവഹൻ. കശ്ചിത് കുറെ ദിനങ്ങൾ, കാലം അപ്രകാരം അവാൽസീത് പാർത്തു സത്കൃത നല്ലവണ്ണം പരിചരിക്കിയാൽ ദേവവത് ദിവ്യ വ്യക്തിത്വത്തെ പോലെ സുഖം സുഖസൗകര്യങ്ങൾ ഭ്രാതാക്കളുടെ ജ്യേഷ്ഠന്റെ ശ്രേയകൃത് അദ്ദേഹത്തിന് നന്മ ചെയ്യാനായി സർവേഷാം മറ്റുള്ളവരെല്ലാം സുഖം ആനന്ദം ആവഹൻ സാധ്യമാക്കി തീർത്തു. വർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദക്ക് ജയ്. അപ്രകാരം ദൈവികത്വമുള്ള വ്യക്തിയോടെന്ന പോലെ ബന്ധുജനങ്ങളാൽ പരിഗണിക്കപ്പെട്ട വിതുരർ ജ്യേഷ്ഠ സഹോദരന്റെ മാനസിക വ്യത ദൂരീകരിക്കുന്നതിന് വേണ്ടി കുറച്ച് ദിനങ്ങൾ അവിടെ വസിച്ചു. ആവിധം അദ്ദേഹം മറ്റുള്ളവർക്കും ആനന്ദമേകി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദക്ക് ജയ്. വിതുരരെ പോലുള്ള ഭക്തരെ സ്വർഗലോകവാസികളെ പോലെ പരിഗണിക്കണം. ആ കാലഘട്ടങ്ങളിൽ സ്വർഗലോകവാസികൾ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ളവരുടെ കൊട്ടാരങ്ങൾ സന്ദർശിക്കുന്നതും ചിലപ്പോഴൊക്കെ അർജുനനും അദ്ദേഹത്തെ പോലുള്ള മറ്റുള്ളവരും ഉന്നത ലോകങ്ങൾ സന്ദർശിക്കുന്നതും പതിവായിരുന്നു. നാരദനെ പോലുള്ള ആകാശ സഞ്ചാരികൾക്ക് എവിടെയും എപ്പോഴും ഈ ഭൗതിക ലോകത്തിൽ മാത്രമല്ല ആത്മീയ ലോകങ്ങളിൽ പോലും യാതൊരു വിഘ്നവും കൂടാതെ കയറിച്ചെല്ലാമായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജകൊട്ടാരത്തിൽ നാരദൻ പോലും പതിവായി സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ പിന്നെ മറ്റു ഉപദേവന്മാരുടെ കാര്യം എന്ത് പറയാനാണ്? വ്യക്തികളുടെ ആത്മീയ സംസ്കാരത്തിലേക്കുള്ള താല്പര്യത്തെ ആശ്രയിച്ചാണ് ഇതര ലോകങ്ങളിലേക്കുള്ള യാത്ര ഭൗതിക ശരീരത്തോടൊപ്പം സാധ്യമായിരുന്നു. ആകയാലാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വർഗലോകങ്ങളിലെ ദിവ്യപുരുഷന്മാരെ സ്വീകരിക്കുന്ന അതേ വണ്ണം വിതുരരെയും യഥോചിതമായി സ്വീകരിച്ചത്. മുമ്പേ തന്നെ സന്യാസ ജീവിതം സ്വീകരിക്കിയാൽ മഹാത്മാവ് വിതുരർ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടല്ല പിതൃകൊട്ടാരത്തിൽ മടങ്ങിച്ചെന്നത്, മറിച്ച് ഭൗതിക ജീവിതത്തിൽ വളരെയധികം അഭിനിവേശമുള്ള സ്വഭ്രാതാവ് ധൃതരാഷ്ട്രയെ അവയിൽ നിന്ന് മോചിപ്പിക്കാനും സന്യാസം സ്വീകരിക്കുവാൻ പ്രേരിപ്പിക്കുവാനുമുള്ള ഉദ്ദേശലക്ഷ്യത്തോടെയാണ് വിതുരർ അല്പദിനങ്ങൾ കൊട്ടാരത്തിൽ പാർത്തത്. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിനു വേണ്ടി സന്തോഷത്തോടെ ഒരുക്കിയതെല്ലാം സ്വന്തം ഉദാരശീലതയാലാണ് വിതുരർ കൃപാപൂർവം സ്വീകരിച്ചത്. ധൃതരാഷ്ട്രക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ രാജ്യവും സ്വപുത്രന്മാരും യുധിഷ്ഠിരമായുള്ള യുദ്ധത്തിൽ നഷ്ടപ്പെട്ടുവെങ്കിലും നിരാലംബനായ അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ കാരണം മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഔദാര്യവും ആതിഥേയോദാരതയും സൽക്കാരശീലവും സ്വീകരിക്കുന്നതിൽ ധൃതരാഷ്ട്രക്ക് അപമാനം തോന്നിയിരുന്നില്ല. യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പിതൃസഹോദരനെ വേണ്ട വിധം സംരക്ഷിക്കുന്നത് തന്റെ ഭാഗത്തു നിന്നുള്ള ഉചിതമായ പെരുമാറ്റമായിരുന്നു.
എന്നാൽ യുധിഷ്ഠിരന്റെ അത്തരം മഹാമനസ്കതയാലുള്ള ആതിഥേയോദാരത സ്വീകരിക്കുന്നത് ധൃതരാഷ്ട്രക്ക് ഒരിക്കലും സ്പൃഹണീയമേ അല്ലായിരുന്നു. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലെന്ന് ചിന്തിച്ചതിനാലായിരുന്നു അദ്ദേഹം അത് സ്വീകരിച്ചത്. നിരാലംബനും പരാശ്രിതനും നിസ്സഹായനുമായതിനാൽ അദ്ദേഹത്തിന് മറ്റൊരു മാർഗവും ഇല്ലായിരുന്നു. ഉന്നത തലത്തിലുള്ള ആത്മീയജ്ഞാനത്തിന് ധൃതരാഷ്ട്രയെ പ്രേരിപ്പിക്കാനായിട്ടാണ് വിശേഷിച്ചും വിതുരർ കൊട്ടാരത്തിൽ ആഗതനായത്. പതീത ആത്മാക്കളെ പ്രബുദ്ധരാക്കുകയാണ് ജ്ഞാനോദയം ലഭിച്ച പ്രബുദ്ധരായ ആത്മാക്കളുടെ കർത്തവ്യം. അക്കാരണത്താലാണ് വിതുരർ ആഗതനായത്. എന്നാൽ ആത്മീയ പ്രബുദ്ധതയെ സംബന്ധിച്ച ചർച്ചകൾ അത്രത്തോളം സുഖദായകവും നവോന്മേഷദായകവുമാകിയാൽ ധൃതരാഷ്ട്രർക്ക് നിർദ്ദേശം നൽകുന്ന വേളയിൽ വിതുരർ സർവ്വ കുടുംബാംഗങ്ങളുടെയും ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കും. അവരെല്ലാവരും ക്ഷമയോടെ അദ്ദേഹം പറയുന്നത് ശ്രവിച്ച് ആനന്ദചിത്തരാകുകയും ചെയ്തു. ആത്മീയ സാക്ഷാത്കാരത്തിന്റെ സമ്പ്രദായമാണത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാക്കളാണ് ആത്മജ്ഞാനത്തെ സംബന്ധിച്ച സന്ദേശങ്ങൾ ഉപദേശിക്കുന്നതെങ്കിൽ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആധ്യാത്മിക ജ്ഞാനം മനസ്സിലാക്കാനുള്ള മാർഗമാണിത്. സന്ദേശം സശ്രദ്ധം സവിനയം ശ്രവിക്കുക. അപ്രകാരമായാൽ ബദ്ധാത്മാക്കളുടെ സുപ്തമായ ഹൃദയത്തെ അവ ജീവസ്സുള്ളതാക്കുന്നു. മാത്രമല്ല നിരന്തര ശ്രവണത്തിലൂടെ ഒരാൾ ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതാവസ്ഥയെ പ്രാപിക്കുന്നു. നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 15-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിപ്രത്യമാദണ്ഡം യഥാവതകാരിഷു യാവദ്ദാത്തർശുദ്രത്വം ശാപാദർശശതം യമാ. അഭിഭ്രദ്ധര്യാമാദണ്ഡം യഥാവതകാരിഷു യാവദ്ദാത്തർശൂദ്രത്വം ശാപാദർശശതം യമഃ. അഭ്രിഭത് ഭരിച്ചു, ആര്യമാൻ ദണ്ഡം ശിക്ഷ, യാദവത് ഉചിതമായ വണ്ണം, അക കാരിഷു പാപങ്ങൾ ചെയ്തു കൂട്ടിയ വ്യക്തികൾക്ക്, യാവത് അത്രയും കാലത്തോളം, ദദാര അംഗീകരിച്ചു, ശൂദ്രത്വം ശൂദ്രരുടെ താൽക്കാലിക വാസസ്ഥാനം, ശാപാത് ശാപഫലമായി, വർഷശതം 100,000 വർഷത്തേക്ക്, യമഃ യമരാജൻ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി സ്വരൂപത്തിലെ മാണ്ഡുകമുനിയാൽ ശാപഗ്രസ്തനായ യമരാജൻ ശൂദ്രനായ വിതുരരായി ജീവിക്കുന്നിടത്തോളം കാലം പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ ശിക്ഷിക്കാനായി യമരാജന്റെ പദവിയിൽ ആര്യമാൻ നിയുക്തനായി. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദയ്ക്ക് ജയ്. വിതുരർ ശൂദ്രസ്ത്രീയുടെ ഗർഭത്തിൽ ജനിച്ചവനാകിയാൽ രാജദായക ക്രമത്തിനനുസരിച്ചുള്ള പൈതൃകമായ സമ്മേളനത്തിൽ പോലും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായ ധൃതരാഷ്ട്രനോടൊപ്പവും പാണ്ഡുവിനോടൊപ്പവും ഉപവിഷ്ടനാകുന്നത് അദ്ദേഹത്തിന് നിഷിദ്ധമായിരുന്നു. അങ്ങനെയെങ്കിൽ എപ്രകാരമാണ് ധൃതരാഷ്ട്രയും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള ജ്ഞാനിയായ രാജാവിന്റെയും ക്ഷത്രിയരുടെയും മധ്യേ ഒരു പ്രാസംഗികന്റെ വേഷം അദ്ദേഹം കൈയടക്കിയത്? അത് സംബന്ധിച്ച് പരമവും പ്രധാനവും പ്രഥമവുമായ ഉത്തരം, ജന്മം കൊണ്ട് അദ്ദേഹം ശൂദ്രനായി അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും മൈത്രേയ ഋഷിയുടെ പ്രാമാണികത്വത്തിനും ആത്മീയ പ്രബുദ്ധതയ്ക്കായി ലോകം പരിത്യജിച്ച് അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായും ശിക്ഷിതനാകിയാൽ ആത്മീയ ആചാര്യൻ എന്ന സ്ഥാനം വഹിക്കാൻ സർവദാ യോഗ്യതനായി തീരുകയും ചെയ്തിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മതമനുസരിച്ച് ഭഗവത് ശാസ്ത്രത്തിന് സുജ്ഞാതനായ ഒരാൾ ബ്രാഹ്മണനോ ശൂദ്രനോ ഗൃഹസ്ഥാശ്രമിയോ സന്യാസിയോ ആര് തന്നെയായാലും ആത്മീയ ഗുരുവാകാൻ യോഗ്യനാകുന്നു. സാമാന്യ ശിഷ്ടാചാരപരമായ ധർമ്മസംഹിതയിൽ പോലും അഥവാ രാജ്യതന്ത്രജ്ഞനും സന്മാർഗികവാദിയുമായ ചാണക്യ പണ്ഡിതൻ മുറുകെ പിടിച്ചിരുന്ന ധർമ്മസംഹിത ശൂദ്രകുലത്തോളം തരംതാണ ഗർഹണീയമായ കുലത്തിൽ ജാതനായ വ്യക്തികളിൽ നിന്നും ജ്ഞാനമാർജിക്കുന്നത് ഹാനി വരുത്തുമെന്ന പരാമർശമില്ല. ഇതർക്ക് ഒരു ജ്ഞാനോപദേശകനാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന പ്രശ്നത്തിന്റെ ഒരു വശമാണിത്. മറ്റൊരു വശം, യഥാർത്ഥത്തിൽ വിതുരർ ശൂദ്രനല്ല. മണ്ഡൂക മുനിയാൽ ശപിക്കപ്പെടുകയാൽ അദ്ദേഹത്തിന് ഒരു 100 വർഷം ശൂദ്രനായി ജീവിക്കേണ്ടി വന്നു. ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, കപിലൻ, ഭീഷ്മർ, പ്രഹ്ലാദൻ തുടങ്ങിയവരെ പോലെ ഉത്തുംഗ വ്യക്തിത്വങ്ങളുടെ അതേ പദവിയുള്ള ഒരാളാണ് അദ്ദേഹം. 12 മഹാജനങ്ങളിൽ ഒരാളായ യമരാജന്റെ അവതാരമാണ് അദ്ദേഹം. നാരദൻ, ബ്രഹ്മാവ് തുടങ്ങിയ 12 മഹാജനങ്ങളിൽ ഒരാളാകിയാൽ അവരെ പോലെ തന്നെ
ഭക്തിനിഷ്ഠയെ സംബന്ധിച്ച് ലോകജനതയോട് പ്രഭാഷിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ധർമ്മമാകുന്നു. എന്നാൽ യമരാജൻ യമലോകത്ത് പാപകർമ്മങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുന്നതിൽ സദാ വ്യാപൃതനായിരുന്നു. ഭൂമിയിൽ നിന്നും അനേകായിരം മൈൽ ദൂരത്തിലുള്ള യമലോകത്തിലേക്ക് മരണാനന്തരം പാപികളായ ആത്മാക്കളെ പിടിച്ചുകൊണ്ടുപോകാനും അവരവരുടെ പൂർവകർമ്മ പാപങ്ങൾക്ക് അനുസൃതമായി കഠിന ശിക്ഷ വിധിക്കുവാനും ഭഗവാനാൽ നിയുക്തനാക്കപ്പെട്ടവനാണ് യമരാജൻ. ആകയാൽ പാപികളെ ശിക്ഷിക്കുന്ന ഉത്തരവാദിത്വപൂർണമായ കർമ്മത്തിൽ നിന്നും താൽക്കാലികമായിട്ട് യമരാജാവിന് അവധി ലഭിച്ചു. സദാ ആത്മാക്കളെക്കാൾ ദുരാത്മാക്കളാണ് അധികപക്ഷവും ഉള്ളത്. ആകയാൽ ഭഗവാനാൽ നിയുക്തരാക്കപ്പെട്ട മറ്റ് പ്രാമാണിക ദേവന്മാരെക്കാൾ അധികം കർമ്മം യമരാജന് ചെയ്യേണ്ടതായി വരുന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് മഹാത്മ്യങ്ങളെ കുറിച്ച് പ്രഭാഷിക്കാൻ ആഗ്രഹിച്ചു. യമരാജന്റെ ഇംഗിതം ഗ്രഹിച്ച പരമദിവ്യോത്തമ പുരുഷൻ വിതുരന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാനും ഒരു മഹാഭഗവത് ഭക്തനായി അത്യന്തം കഠിനമായി പ്രയത്നിക്കാനുമായി ഭഗവതി അയച്ചയാൽ മണ്ഡൂകമുനിയാൽ ശപിക്കപ്പെട്ടു. അത്തരം ഒരു മഹാഭക്തൻ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല. പരമദിവ്യോത്തമ പുരുഷൻ വരാഹാവതാരം എടുത്തതുപോലെയാണത്. എന്നാൽ പരമദിവ്യോത്തമ പുരുഷൻ വരാഹമോ ബ്രഹ്മനോ അല്ല. ഇത്തരം ലൗകിക സാമൂഹിക വ്യവസ്ഥിതി വിഭാഗങ്ങൾക്ക് അതീന്ദ്രനാണ് അദ്ദേഹം എല്ലാ ലൗകിക ജീവസത്തകൾക്കും അതീതനാണ്. ഭഗവാനും അദ്ദേഹത്തിന്റെ വിഭിന്ന പ്രാമാണിക ആധികാരിക ഭക്തർക്കും ബദ്ധാത്മാക്കളെ പുനരുദ്ധരിക്കാനായി പലപ്പോഴും നിരവധി അത്യന്തം നിന്ദ്യമായ ജീവസത്തകളായി അവതരിക്കേണ്ടതായി വരാറുണ്ട്. എന്നാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തരും സദാ അതീന്ദ്രിയമായ പദവിയിലാകുന്നു. പ്രകാരം യമരാജൻ സ്വയം വിതുരരായി അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പദവിയിൽ കശ്യപന്റെയും അതിഥിയുടെയും അനേക പുത്രന്മാരിൽ ഒരാളായ ആര്യമാനെ കൃത്യനിർവഹണത്തിനായി പരമദിവ്യോത്തമ പുരുഷൻ നിയുക്തനാക്കി. അതിഥി സുതന്മാരാകുന്നു. അപ്രകാരം 12 ആദിത്യന്മാരുണ്ട്. 12 ആദിത്യന്മാരിൽ ഒരാളായിരുന്നു ആര്യമാൻ. ആകയാൽ യമരാജൻ വിതുരരായി ഭുവനത്തിൽ അവതരിച്ച് ജീവിക്കുന്ന 100 വർഷത്തെ കാലത്തേക്ക് യമരാജന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ കർമ്മം യമലോകത്തിന്റെ ചുമതല നിർവഹിക്കാൻ സർവ്വതാ യോഗ്യനും പര്യാപ്തനുമായിരുന്നു ആര്യമാൻ. നിർണയം എന്തെന്നാൽ വിതുരർ ഒരു വിധത്തിലും ഒരു ശൂദ്രനല്ല. നേരെ മറിച്ച് അദ്ദേഹം പരിശുദ്ധനായ ബ്രാഹ്മണനേക്കാൾ ഉത്തുംഗനും ശ്രേഷ്ഠനുമാണ്. പ്രഭുപാദിക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമധുരേ അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിമിത്രിപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിൻ നാമം. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗുരുചന്ദ്രായ കൃഷ്ണായ കൃഷ്ണ ഇവിടെ വിതുരരോട് കൂടുതൽ കാര്യങ്ങൾ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ച് മനസ്സിലാക്കുകയാണ് അല്ലെ. അപ്പോ വിതുരരോട് ചോദിക്കുന്നു, ഇളയച്ചൻ തീർച്ചയായിട്ടും ദ്വാരക സന്ദർശിച്ച് അല്ലെ, അവിടെയുള്ള യാദവ കുലത്തിലുള്ളവരെയും മറ്റു ഭഗവാന്റെ മിത്രങ്ങളെ കുറിച്ചും ഒക്കെ അവരൊക്കെ സുഖമായിരിക്കുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാനായിട്ട് പറയുന്നു. അവരെ കണ്ടിരുന്നോ അല്ലെ അവരെ കുറിച്ച് കേട്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ പ്രഭുപാദര് പറയുന്നു, കൃഷ്ണ ദേവത എന്ന സവിശേഷ പദം വളരെയധികം പ്രാധാന്യമറിയിക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാ ആമഗ്നരായിരിക്കുന്നവർ എന്നർത്ഥം. അപ്പോ ഭഗവാൻ എല്ലാവരുടെയും ദേവന്മാരുടെയും എല്ലാവരുടെയും നിയന്ത്രമാണ് അല്ലെ. മാതൃഹി ദേവാനാം എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അപ്പോ എല്ലാവരും ആരാധിക്കപ്പെടുന്നതാണ് ഭഗവാൻ അല്ലെ. സർവ ആകർഷകനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഇവിടെ ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നവരാണ് ആ ദ്വാരകവാസികളും വൃന്ദാവനവാസികളും എല്ലാവരും അല്ലെ. അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിരുന്നു. എന്നാൽ ഭഗവാനെ കുറിച്ച് ഓർത്തിരുന്ന മറ്റു പേരുമുണ്ട് അല്ലെ. അവരെന്താണ് നെഗറ്റീവായിട്ടായിരുന്നു ഭഗവാനെ ഓർത്തിരുന്നത്.
കംസനും ശിശുപാലനും ജരാസന്ധനും ഒക്കെ അവരൊക്കെ ഭഗവാനെ ശത്രുവായിട്ടാണ് കണ്ടിട്ടുള്ളത്. കംസനൊക്കെ എപ്പോഴാണ് ആ കുട്ടി അല്ലെ അശരീരി കേൾക്കുകയുണ്ട് ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്നുള്ള കാര്യം അല്ലെ, എപ്പോഴാണ് എന്നെ വധിക്കുക, എപ്പോഴാണ് ആ കൃഷ്ണൻ എന്നെ വധിക്കുക അല്ലെ, ആ കൃഷ്ണനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊല്ലാമായിരുന്നു. ഇങ്ങനെയൊക്കെ എപ്പോഴും ചിന്തിച്ചിരുന്നു, ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നു. എന്നാല് ഉദ്ദേശം എന്തായിരുന്നു? ഭഗവാനെ വധിക്കുക അല്ലെ, ഭഗവാൻ വന്നിട്ട് എന്നെ വധിക്കുമോ എന്നുള്ള ഭയം അല്ലെ. അങ്ങനെയായിരുന്നു ഇവരൊക്കെ. ശിശുപാലനൊക്കെ ഭഗവാനോട് അസൂയ കൊണ്ടിട്ടുള്ളതായിരുന്നു അല്ലെ. അതൊക്കെ നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളൊക്കെ ചർച്ച ചെയ്തു. അപ്പൊ ഇങ്ങനെ ഇവരൊക്കെ ഈ അസുരന്മാരൊക്കെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു, എന്നാൽ അത് ശരിയായ രീതിയിലല്ല അല്ലെ. ഭഗവാനെ അപായപ്പെടുത്താനും ഭഗവാൻ എപ്പോഴാണ് തങ്ങളെ വധിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അല്ലെ. അപ്പോ ഇവിടെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള വിതുരരും പാണ്ഡവരും യാദവരും ഒക്കെ ഭഗവാനെ ചിന്തിച്ച അതേ പദവിയിലായിരുന്നില്ല അവർ അല്ലെ. മഹാരാജാവ് യുധിഷ്ഠിരനെ എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെ അദ്ദേഹത്തിന്റെ ധാരകയിലെ സഹചാരികളെ കുറിച്ചുള്ള ചിന്തയിൽ ആമഗ്നനായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ അവരെ കുറിച്ചൊന്നും അദ്ദേഹം വിതുരരോട് അന്വേഷിക്കുമായിരുന്നില്ല. വിശ്വപ്രപഞ്ചത്തിന്റെ ഭരണകാര്യം നിർവഹണ കാര്യങ്ങളിൽ സദാ ഏർപ്പെട്ടിരിക്കുന്നതിനും ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ വിതുരരുടെ അതേ പദവിയിലായിരുന്നു യുധിഷ്ഠിരനും. അപ്പോ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ ചോദ്യത്തിന് ഉത്തരങ്ങളായിട്ട് ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് വിതുരർ തുടങ്ങി. എന്നാലേ ഇവിടെ യദുകുല വംശത്തിന്റെ ഉന്മൂലനത്തിനെ കുറിച്ചിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നില്ല. യഥാർത്ഥത്തില് നമ്മുടെയൊക്കെ ചിന്തയില് ആ യദുകുലം നശിച്ചു അങ്ങനെയൊക്കെ പറയും അല്ലെ. എന്നാൽ യദുകുലത്തിൽ അവതരിച്ചിരുന്നവരൊക്കെ ദേവന്മാരും ഉപദേവതമാരും ഗന്ധർവന്മാരും മറ്റുള്ളവരൊക്കെ അവർക്ക് അവരുടെ ലോകത്തേക്ക് പോകണം, അവർക്ക് വേറെയും ലീലകളിലേക്ക് ചെയ്യണം അല്ലെ. അപ്പോ ലീലകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ അവരെയൊക്കെ തിരിച്ചു കൊണ്ടുപോയിട്ടുള്ളതാണ് അല്ലെ. ഇവിടുത്തെ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടില് യാദവരൊക്കെ തമ്മിൽ തല്ലി മരിച്ചു എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ അതല്ല, ഭഗവാന് ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോഴും അത് ഭഗവാന്റെ കൂടെ തന്നെ പാർഷദന്മാരായിട്ട് ദേവന്മാരും ഉപദേവതമാരും മറ്റുള്ളവരൊക്കെ അവതരിക്കുന്നു. അപ്പൊ അവരെയൊക്കെ തിരിച്ച് ഭഗവാനെ കൊണ്ടുപോവേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ കാര്യം യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുകയുണ്ടായില്ല. അപ്പൊ അതിന്റെ കാരണം പറയുന്നു, അത്യാഹിതങ്ങൾ കൂടപ്പിറപ്പായ പാണ്ഡവരെ ഒരു സമയത്തും ദുഃഖിതരായി ദർശിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ കരുണാർത്ഥനായ മഹാത്മാവായ വിതുരർ അത്യന്തം അപ്രിയവും അസഹ്യവുമായ ആ സംഭവത്തെ അവർക്ക് വെളിപ്പെടുത്തിയില്ല. നോക്കണം, അത്രയും ആ പാണ്ഡവരെ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ട് അവർക്ക് സങ്കടം വരുന്ന രീതിയിൽ, ദുഃഖം വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും പറയാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ധാരാളം ദുഃഖങ്ങൾ നേരത്തെ തന്നെ അനുഭവിച്ചു കഴിഞ്ഞു അല്ലെ. അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, നീതിശാസ്ത്രം അനുസരിച്ച് മറ്റുള്ളവർക്ക് ദുഃഖഹേതുവാകുന്ന അപ്രിയ സത്യങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും വെളിപ്പെടുത്തരുത്. പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ദുരിതങ്ങൾ സദാ നമ്മെ പിന്തുണാകിയാൽ പ്രചരണം നടത്തി അതിനെ ഒരാൾ വർദ്ധിപ്പിച്ചുകൂടാ. വിതുരരെ പോലെയുള്ള കരുണാർദ്രായ സത് ആത്മാക്കൾ വിശേഷിച്ചും പാണ്ഡവരോട് അദ്ദേഹത്തിന്റെ പ്രത്യേക പക്ഷപാതത്തെ കണക്കിലെടുക്കുമ്പോൾ യദുവംശത്തിന് സർവനാശം സംഭവിച്ചു എന്ന അപ്രിയ വൃത്താന്തം പാണ്ഡവരോട് വെളിപ്പെടുത്തുക അത്യന്തം അസഹ്യവും അസാധ്യവുമായ സംഗതിയായിരുന്നു. ആകയാൽ അദ്ദേഹം അതിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. അപ്പോ അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ, മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ വേദനയാകുന്ന ആ സത്യങ്ങൾ എന്താണ്? ആരെങ്കിലും മരിച്ച്, ഇപ്പോ ഒരാൾ മരിച്ചു, അദ്ദേഹത്തിന്റെ അവരുടെ മക്കളെ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് എവിടെയെങ്കിലും കോളേജിലോ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും അല്ലെ. നമ്മളെന്താ പറയാ അവരോട് പോയിട്ട്, നിന്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി എന്നാണ് പറയാ അച്ഛനിക്ക് അല്ല അല്ലെ. അച്ഛന് ചെറിയ അസുഖമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിലാണ് ഉള്ളത്, നിന്നെ കാണണം എന്നൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതൊക്കെ അവരെ കൂട്ടി വരികയൊക്കെ ചെയ്യുക അല്ലെ. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന, അവർ ബോധം കെട്ട് വീഴുന്ന തരത്തിലുള്ള വാർത്തകളൊന്നും നമ്മൾ ഒരിക്കലും പറയരുത് അല്ലെ. അങ്ങനെയാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ വിഷമിക്കുന്ന കാര്യങ്ങളാവുമ്പോൾ ആണ് പറയാതിരിക്കുന്നത് അല്ലെ. അല്ലാതെ എന്നാൽ ഭഗവാനെ കുറിച്ചും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് വേദനയാവുന്ന വിചാരിച്ചിട്ട് ഒരിക്കലും പറയാതിരിക്കരുത് എന്ന് നേരത്തെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞു അല്ലെ. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും ഒരിക്കലും വളച്ചൊടിക്കരുത്. അത് സത്യമായിട്ട് തന്നെ പറയണം അല്ലെ. എന്നാൽ മറ്റുള്ള ഈ കാര്യങ്ങൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേദനയാകുന്ന തങ്ങളുടെ
പ്രിയപ്പെട്ടവരൊക്കെ വിട്ടുപോകുന്നത്, അതൊക്കെ നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ പറയണം അല്ലെ. അല്ലാതെ നമ്മൾ വേറെ ആരും ഡോക്ടറെയൊക്കെ കാണിക്കാൻ പോയി, ഡോക്ടർ പറയുന്നു ഇനി കുറച്ചു കാലമേ ഇദ്ദേഹം ജീവിക്കുള്ളൂ എന്നൊക്കെ പറയും, ഒരാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് എല്ലാവരെയും വിളിച്ചു വരുത്തിക്കുള്ളൂ എന്നൊക്കെ പറയും അല്ലെ. എന്നാല് അദ്ദേഹം ആരാണോ ഹോസ്പിറ്റലിലുള്ളത് അദ്ദേഹം ചോദിക്കല്ലേ ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ എന്താ പറയാ, അസുഖമൊക്കെ വേഗത്തില് മാറുമെന്നാ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ സമാധാനിക്കും, അല്ലാതെ ഒരാഴ്ച കൊണ്ട് തട്ടിപ്പോകുന്ന പറഞ്ഞെന്നൊന്നും പറയില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മറ്റുള്ളവർക്ക് വേദനയാകുന്ന കാര്യങ്ങൾ നമ്മൾ എന്താ പറയാ, അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ അത് അവതരിപ്പിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ വിതുരര് പാണ്ഡവർക്ക് വേദന ഉണ്ടാവുന്ന ഒരു കാര്യവും ചെയ്യാനായിട്ട് ആഗ്രഹിച്ചില്ല. പിന്നീട് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു പ്രഭുപാദരാജന്റെ ഭാവാർത്ഥം. മുമ്പേ തന്നെ സന്യാസ ജീവിതം സ്വീകരിക്കൽ മഹാത്മാ വിതുരർ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടല്ല പിതൃകൊട്ടാരത്തിൽ മടങ്ങിച്ചെന്ന്, മറിച്ച് ഭൗതിക ജീവിതത്തിൽ വളരെയധികം അഭിനിവേശമുള്ള സ്വഭ്രാതാവ് ധൃതരാഷ്ട്രയെ അവയിൽ നിന്ന് മോചിപ്പിക്കാനും സന്യാസം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുവാനുമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് വിതുരർ അല്പദിനങ്ങൾ കൊട്ടാരത്തിൽ പാർത്തത്. ഇപ്പോ നമ്മൾ ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നത് 4 ആശ്രമങ്ങളാണ് അല്ലെ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രക്ക് രാജ്യവും നഷ്ടപ്പെട്ടു, മക്കളും ഒക്കെ നഷ്ടപ്പെട്ടു അല്ലെ. ഇനി എന്താണ് വേണ്ടത്? ഇനി സന്യാസത്തിനാണ് പോകേണ്ടത്. എല്ലാം വിട്ടിട്ട് വനത്തിലേക്ക് പോകണം അല്ലെ. പ്രഭുപാദർ പറയും വനത്തിലേക്ക് പോവുക എന്ന് പറയും, വൃന്ദാവനത്തിലേക്ക് പോകുക. അപ്പോ ഇവിടെ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം അന്ധനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ആ യുധിഷ്ഠിരന്റെ ഒക്കെ സ്നേഹം അദ്ദേഹം ശത്രുവായിട്ടും കൂടുതലായി സ്നേഹിക്കുന്നില്ല. നമ്മൾ ഇന്നലത്തെ പറഞ്ഞ ശത്രു നമ്മുടെ വീട്ടിൽ വന്നിട്ട് അതിഥിയായാലും അദ്ദേഹത്തെയും സ്വീകരിക്കണം നല്ല രീതിയിൽ വിധി വരുത്തത്. അതേ യുധിഷ്ഠിരന്റെ അടുക്ക് ഇപ്പൊ അഭയം തേടിയ രീതിയിലാണുള്ളത് അല്ലെ. യുധിഷ്ഠിരൻ അഭയം നൽകിയിട്ടുള്ളതാണ് ധൃതരാഷ്ട്രക്കൊക്കെ. അപ്പൊ അവർക്ക് യാതൊരു വിഷമങ്ങളും വരുത്താത്ത രീതിയിൽ അവിടെ തന്നെ കഴിയുകയാണ്. എന്നാല് ധൃതരാഷ്ട്രമൊക്കെ ഇപ്പോഴും മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് ഞാനാണ് രാജാവ് എന്നുള്ള രീതിയിലാണ് അല്ലെ. നമുക്ക് കാണാം രാഷ്ട്രീയക്കാരൊക്കെ അവരുടെ സ്ഥാനവും ഇതൊക്കെ പോയാലും അവരൊരിക്കലും ആ ഒരു ഗാംഭീര്യവും അതൊന്നും ഒരിക്കലും വിടാൻ തയ്യാറില്ല. മുന്നേ മന്ത്രിയോ എന്തെങ്കിലും എല്ലാം ആയിരിക്കും, എന്തെങ്കിലും സ്ഥാനങ്ങളൊക്കെ വഹിച്ചായിരിക്കും അല്ലെ. എന്നാൽ ആ സ്ഥാനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായി? യാതൊരു വിലയുമില്ല. എന്നാൽ അദ്ദേഹം വിചാരിക്കും ഞാനിപ്പോഴും വലിയ എന്തോ സംഭവമാണെന്ന് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ധൃതരാഷ്ട്രക്ക് രാജ്യമൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും ആ പദവിയൊക്കെ നഷ്ടപ്പെടുന്ന ധൃതരാഷ്ട്ര മനസ്സുകൊണ്ട് ഇപ്പോഴും രാജാവാണ്. അപ്പോ വിതുരരുടെ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഈ യുധിഷ്ഠിര മഹാരാജാവിന് രാജ്യം തിരിച്ചു കിട്ടിയപ്പോൾ ആ സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കാനല്ല, മറിച്ച് ആ ധൃതരാഷ്ട്രയെ സന്യാസം സ്വീകരിക്കുവാനായിട്ട്. എന്തിനാണ്? ഭഗവാനെ പൂർണ്ണമായിട്ടും ഭഗവാനിൽ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാൻ, തപശ്ചര്യകൾ ചെയ്യാനായിട്ട് അവരെ ഉപദേശിക്കാനായിട്ടാണ് വിതുരർ പ്രധാനമായിട്ടും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോ ഇവിടെ പറയുന്നത് ധൃതരാഷ്ട്രക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ രാജ്യവും സ്വപുത്രന്മാരും യുധിഷ്ഠിരനുമായുള്ള യുദ്ധത്തിൽ നഷ്ടപ്പെട്ടുവെങ്കിലും നിരാലംബനായ അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ കാരണം മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഔദാര്യവും ആതിഥേയോദാരതയും സൽക്കാരശീലവും സ്വീകരിക്കുന്ന ധൃതരാഷ്ട്രക്ക് അപമാനം തോന്നിയിരുന്നില്ല. യുധിഷ്ഠിരനെ സംബന്ധിച്ചോളം സ്വന്തം പിതൃ സഹോദരനെ വേണ്ട വിധം സംരക്ഷിക്കുന്ന തന്റെ ഭാഗത്തു നിന്നുള്ള ഉചിതമായ പെരുമാറ്റമായിരുന്നു. എന്നാൽ യുധിഷ്ഠിരന്റെ അത്തരം മഹാമനസ്കതയുള്ള ആതിഥേയോദാരത സ്വീകരിക്കുന്ന ധൃതരാഷ്ട്രക്ക് ഒരിക്കലും സ്പൃഹണീയമായിരുന്നില്ലായിരുന്നു. മറ്റു മാർഗങ്ങളിൽ നിന്നിരുന്ന് ചിന്തിച്ചായിരുന്നു അദ്ദേഹം അത് സ്വീകരിച്ചത്. പ്രഭുപാദർ പറയുന്നു ഉന്നത തലത്തിലുള്ള ആത്മീയജ്ഞാനത്തിൽ ധൃതരാഷ്ട്രയെ പ്രേരിപ്പിക്കാനായിട്ടാണ് വിശേഷിച്ചും വിതുരർ കൊട്ടാരത്തിലേക്ക് ആഗതനായത്. പതീതാത്മാക്കളെ പ്രബുദ്ധരാക്കുകയാണ് ജ്ഞാനോദയം ലഭിച്ച പ്രബുദ്ധരായ ആത്മാക്കളുടെ കർത്തവ്യം. അക്കാരണത്തിലാണ് വിതുരർ ആഗതനായത്. വിതുരര് സാധാരണ രീതിയിൽ നോക്കുമ്പോൾ ഒരു ശൂദ്രനാണ് അല്ലെ. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം ശൂദ്രനല്ല അല്ലെ. ആ മണ്ഡൂക മുനിയുടെ ശാപത്താല് ശൂദ്രനായിട്ട് ഇവിടെ
അവതാരം എടുത്തിട്ടുള്ള യമരാജൻ തന്നെയാണ്. അദ്ദേഹം യമരാജനാണ് അല്ലെ. ശാപം നിമിത്തം ശൂദ്രനായിട്ട് കുറച്ചു കാലം ജീവിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ആ പദവി സ്വീകരിക്കുവാനായിട്ട് ആര്യമാവിനെ ഭഗവാൻ നിയോഗിച്ചു എന്ന് പറഞ്ഞ യമരാജന്റെ ആ ചുമതല നിർവഹിക്കാനായിട്ട് 12 ആദിത്യന്മാരിൽ ഒരാളായിട്ടുള്ള ആര്യമാനെ ചുമതലപ്പെടുത്തുകയുണ്ടായി. വിതുരർ ശൂദ്രസ്ത്രീയുടെ ഗർഭത്തിൽ ജനിച്ചവനാകയാൽ രാജദായക ക്രമം അനുസരിച്ച് പൈതൃകമായ സമ്മേളനത്തിൽ പോലും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായ ധൃതരാഷ്ട്രോടൊപ്പം പാണ്ഡുവിനോടൊപ്പം ഉപേക്ഷിക്കുന്നത് അദ്ദേഹത്തിന് നിഷിദ്ധമായിരുന്നു അല്ലെ. ശൂദ്രസ്ത്രീയുടെ മകനായതുകൊണ്ട് അവർ ആരും തന്നെ അദ്ദേഹത്തെ അംഗീകരിച്ചിരുന്നില്ല. അപ്പോ ഇവിടെ മഹാരാജാവ് യുധിഷ്ഠിരനും ധൃതരാഷ്ട്രമൊക്കെ മധ്യേ അവർക്കൊക്കെ ഉപദേശങ്ങൾ നൽകിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നത് കൊണ്ട് പറയുന്നു, അദ്ദേഹം ജന്മം കൊണ്ട് അതിന്റെ ഉത്തരമായിട്ട് പറയുന്നു എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം ആ ഒരു പ്രാസംഗികന്റെ വേഷം കൈയടക്കിയത് എന്ന് ചോദിച്ചതിന്റെ ഉത്തരമായിട്ട് പറയുന്നു, അദ്ദേഹം ജന്മം കൊണ്ട് ശൂദ്രനായി അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ മൈത്രേയ ഋഷിയുടെ പ്രാമാണികത്തിൽ ആത്മീയ പ്രബുദ്ധതയ്ക്കായി ലോകം പരിത്യജിച്ച് അതീന്ദ്രജ്ഞാനത്തിൽ പൂർണ്ണമായും ശിഷ്യനാകൽ ആത്മീയ ആചാര്യൻ എന്ന സ്ഥാനം നിർവഹിക്കാൻ സർവ്വതാ യോഗ്യനായി തീരുകയും ചെയ്തിരുന്നു. അപ്പൊ മൈത്രേയ ഋഷിയുടെ അടുത്ത് പോയിട്ട് ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായി അല്ലെ. നമ്മൾ പഠിച്ചു തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയെ ഉപദേശം ജ്ഞാനം ജ്ഞാന തത്വദർശനം. ഒരു ഗുരുവിനെ സമീപിച്ചിട്ട് അദ്ദേഹത്തിന്റെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്നും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ആ പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കി, ഒരു ആത്മീയ ഗുരുവിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ ജ്ഞാനമൊക്കെ നേടിയിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ശൂദ്രനാണെങ്കിലും അദ്ദേഹം ഉപദേശങ്ങൾ നൽകാനായിട്ട് അദ്ദേഹം അംഗീകരിക്കപ്പെട്ടതാണ്. അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്. ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം മതമനുസരിച്ചിട്ട് പറയുന്നു, കിബാന്യാസി ശൂദ്രകേനനായ ഏ കൃഷ്ണ തത്വവേത്ത സേ ഗുരു. ഒരു ഗുരുവാകാനുള്ള യോഗ്യത കൃഷ്ണ തത്വത്തെ കുറിച്ചിട്ട് അറിയുക, ആ ഗുരു പരമ്പരയിൽ കൂടി അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഭഗവത് ശാസ്ത്രത്തിൽ സുജ്ഞാതനായ ഒരാൾ ബ്രാഹ്മണനോ ശൂദ്രനോ ഗൃഹസ്ഥാശ്രമിയോ സന്യാസിയോ ആര് തന്നെയായാലും ആത്മീയ ഗുരുവാകാൻ യോഗ്യനാകുന്നു. അപ്പോ ഒരു ജന്മം കൊണ്ട് ബ്രാഹ്മണനോ ശൂദ്രനോ ഗൃഹസ്ഥനോ സന്യാസിയോ ആരായാലും ചണ്ടാളനായാലും അദ്ദേഹം ഒരു യഥാർത്ഥ ഗുരുവിൽ കൂടി ആ പരമ്പരയിൽ കൂടി ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഗുരുവാകാനുള്ള യോഗ്യതയുണ്ടെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. മറ്റൊരു വശത്തില് ഇതര ശൂദ്രനല്ല, മണ്ഡുക മുനിയാൽ ശപിക്കപ്പെടുകയാൽ അദ്ദേഹത്തിന് ഒരു 100 വർഷം ശൂദ്രനായി ജീവിക്കേണ്ടി വന്നു. ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, കപിലൻ, ഭീഷ്മർ, പ്രഹ്ലാദൻ തുടങ്ങിയവരെ പോലെ ഉത്തുംഗ വ്യക്തിത്വങ്ങളുടെ അതേ പദവിയുള്ള ഒരാളാണ് അദ്ദേഹം. 12 മഹാജനങ്ങളിൽ ഒരാളായ യമരാജന്റെ അവതാരമാണ് അദ്ദേഹം. ഇപ്പോ 12 മഹാജനങ്ങളാണ് ഉള്ളത് അല്ലെ. അതിലൊരാളാണ് യമരാജൻ. സ്വയംഭൂർ, നാരദ, ശംഭു, കുമാര, കപിലോ, മനു, പ്രഹ്ലാദ, ജനകോ, ഭീഷ്മോ, ബലിർ, വയ്യാസഗീർ, വയം. അപ്പോ ഇങ്ങനെയുള്ള 12 മഹാജനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് യമരാജൻ. അപ്പൊ ആ യമരാജൻ തന്നെയാണ് ഇപ്പോൾ വിതുരരായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ്. പന്ത്രണ്ട് മഹാജനങ്ങളിൽ ഒരാളാകിയാൽ അവരെ പോലെ തന്നെ ഭക്തിനിഷ്ഠയെ സംബന്ധിച്ച് ലോകജനതയോട് പ്രഭാഷിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ധർമ്മമുഖം എന്ന യമരാജൻ യമലോകത്ത് പാപകർമ്മങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുന്ന സദാ വ്യാപൃതനായിരിക്കും. അപ്പോൾ യമരാജനാണ് എപ്പോഴും കൂടുതൽ ഭഗവാന്റെ സേവകന്മാരിലെ ഏറ്റവും കൂടുതൽ എന്താ പറയാ ബിസി ആയിട്ടുള്ള ആളാണ് യമരാജൻ. മറ്റുള്ളവർക്കൊക്കെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ അല്ലെ. വായുദേവന് കാറ്റിന്റെ കാര്യങ്ങൾ നോക്കുള്ളൂ, ഇന്ദ്രന് മഴ പെയ്യിക്കുന്നതിനെ കുറിച്ച് നോക്കുള്ളൂ, വരുണദേവന് സമുദ്രത്തിനെ കുറിച്ച്. എന്നാൽ ഈ യമരാജന് എല്ലാ എന്താ പറയാ ദുരാത്മാക്കള്, കഠിനമായിട്ടുള്ള പാപങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ ആത്മാക്കളെയും ശിക്ഷിക്കണം അല്ലെ. അങ്ങനെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ മറ്റുള്ളവരുടെ കണ്ണില് അല്ലെ. അതാണ് മാണ്ഡവമുനി അദ്ദേഹത്തിന്റെ ചിന്തയിൽ നോക്കുമ്പോൾ അദ്ദേഹം കുട്ടിക്കാലത്ത് ഒരു ഉറുമ്പിനെ നോവിച്ചു, അതൊരു വലിയ തെറ്റല്ല. എന്നാൽ ഈ യമരാജന്റെ കണക്ക് പ്രകാരം അതും ശിക്ഷ തന്നെയാണ് അല്ലെ. അപ്പോ അങ്ങനെയാണ് ശാപം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ യമരാജന്
അത്രയും പ്രശ്നമാണ് അല്ലെ. യമകിങ്കരന്മാർ വന്നിട്ട് അജാമിളനെ പിടിച്ച് കെട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ചിത്രഗുപ്തന് ഒരു എത്രയോ പുസ്തകങ്ങളിൽ നിറയെ എഴുതി വെച്ചു ഈ അജാമിളൻ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ. ഇത്രയും പാപങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാനായിട്ട് യമകിങ്കരന്മാരെ അയച്ചു. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ വിഷ്ണുദൂതന്മാർ വന്നിട്ട് അതിൽ നിന്നും തടഞ്ഞു അല്ലെ. എന്താണ്? നാരായണ എന്ന് തന്റെ പുത്രനെ ഒരിക്കൽ വിളിച്ചു, എന്നാൽ ഭഗവാൻ തന്നെ വിളിച്ചതായിട്ട് സങ്കല്പിക്കുകയും അദ്ദേഹത്തിനെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോ അതുകൊണ്ട് തന്നെ യമരാജന് ശിക്ഷ നടപ്പാക്കുക അല്ലെ, അതൊരു വിഷമം പിടിച്ച പണിയാണ്. അത്രയും കൂടുതൽ പാപങ്ങൾ ചെയ്യുന്നവര് വന്നുകൊണ്ടേയിരിക്കുന്നു, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ അല്ലെ. അപ്പോ യമരാജന് ഒരിക്കലും ഇങ്ങനെ ഭക്തന്മാരോട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ റീച്ച് ചെയ്യാൻ, പ്രഭാഷണങ്ങൾ നടത്താൻ ഒന്നിനും സാധിക്കില്ല അല്ലെ. ഭഗവാൻ തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്. ഭൂമിയിൽ നിന്നും അനേകായിരം മൈൽ ദൂരത്തിലുള്ള യമലോകത്ത് മരണാനന്തരം പാപികളായ ആത്മാക്കളെ പിടിച്ചു കൊണ്ടുപോകാനും അവരവരുടെ പൂർവകർമ്മങ്ങൾക്ക് അനുസൃതമായി കഠിന ശിക്ഷ വിധിക്കുവാനും ഭഗവാനാൽ നിയുക്തമാക്കപ്പെട്ടവനാണ് യമരാജൻ. ആകയാൽ പാപികളെ ശിക്ഷിക്കുന്ന ഉത്തരവാദിത്വപൂർണമായ കർമ്മത്തിൽ നിന്നും താൽക്കാലികമായിട്ട് യമരാജന് അവധി ലഭിച്ചു. സദാത്മാക്കളെക്കാൾ ദുരാത്മാക്കളാണ് അധികപക്ഷമുള്ളത്. ആകയാൽ ഭഗവാനാൽ നിയുക്തനാക്കപ്പെട്ട മറ്റു പ്രാമാണിക ദേവന്മാർക്കാൾ അധികം കർമ്മം യമരാജന് ചെയ്യേണ്ടി വരുന്നു. അപ്പോ യമരാജന് അത്രയും വിഷമം പിടിച്ചിട്ടുള്ള ജോലിയാണുള്ളത് അല്ലെ. അപ്പൊ കുറച്ചു കാലം ഭഗവാൻ അവധി കൊടുക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ചുമതല ആര്യമാവിന് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു, യമരാജൻ ആകയാൽ ഭഗവാനാൽ നിയുക്തരാക്കപ്പെട്ട് മറ്റ് പ്രാമാണിക ദേവന്മാരെക്കാൾ അധികം കർമ്മം യമരാജന് ചെയ്യേണ്ടി വന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് മഹാത്മ്യങ്ങളെ കുറിച്ച് പ്രഭാഷിക്കാൻ ആഗ്രഹിച്ചു. യമരാജന്റെ ഇംഗിതം ഗ്രഹിച്ച പരമദിവ്യോത്തമ പുരുഷൻ വിതുരന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാനും ഒരു മഹാഭഗവത് ഭക്തനായി അത്യന്തം കഠിനമായി പ്രയത്നിക്കാനുമായി ഭഗവതി അച്ചിയാൽ മണ്ഡുക മുനിയാൽ ശപിക്കപ്പെട്ടു. അത്തരം ഒരു മഹാഭക്തൻ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല, പരമദിവ്യോത്തമ പുരുഷൻ അവതാരമെടുത്തതുപോലെ, വരഹ അവതാരമെടുത്തതുപോലെയാണെന്ന് പറയും. അപ്പോ ഇവിടെ ഭഗവാന്റെ ഇച്ഛക്കനുസരിച്ച് തന്നെയാണ് വിതുരര് ഇവിടെ ശൂദ്രപുത്രനായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ ഭഗവാൻ പലതരത്തിലുള്ള അവതാരങ്ങളും എടുക്കും. എന്നാൽ ഭഗവാൻ അതൊന്നുമല്ല അല്ലെ. പല രൂപത്തിലും മത്സ്യമായിട്ടും കൂർമ്മമായിട്ടും വരാഹമായിട്ടും ഇങ്ങനെയൊക്കെ ഭഗവാൻ അവതാരം എടുക്കുന്നത്. എന്നാൽ ഭഗവാൻ ഒരു മത്സ്യമോ കൂർമ്മോ വരാഹമോ അല്ല അല്ലെ. അങ്ങനെയുള്ള രൂപത്തിൽ ആ ലീലയുടെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നു അല്ലെ. അപ്പോ അതുപോലെ തന്നെ ഇവിടെ വിതുരരും ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അവതാരം എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഒരു യമരാജനാണ് യഥാർത്ഥത്തിൽ. അദ്ദേഹത്തിന് അല്പം വിശ്രമം കൊടുക്കുകയുണ്ടായി. ആ ചുമതല ആര്യമാവ് ഏറ്റെടുക്കുകയുണ്ടായി എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരി ഹരി. ഇവിടെ പറയുന്നു, വിതുരർ ഒരു വിധത്തിലും ശൂദ്രനല്ല, നേരെ മറിച്ച് അദ്ദേഹം പരിശുദ്ധനായ ബ്രാഹ്മണനേക്കാൾ ഉത്തുംഗനും ശ്രേഷ്ഠനുമാണ്. പ്രഭുപാദിക്ക് ജയ്. അപ്പൊ നമുക്ക് മറ്റുള്ള ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്, പറ്റുന്നവർക്ക് എടുക്കാം. 12 മണി വരെ നമ്മുടെ ആചാര്യന്മാരുടെ അതിഥിയിലൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുന്നത് നല്ലതാണ്. 12 മണി വരെ പറ്റുന്നവർക്ക് നിർജ്ജലായിട്ട് എടുക്കാം, അല്ലാത്തവർക്ക് ഏകാദശി പ്രസാദമൊക്കെ കഴിച്ചിട്ട് എടുക്കാം. ഹരേ കൃഷ്ണ. എന്തായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്താം. ഹരേ കൃഷ്ണ. ജഗന്നാഥി.